ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജിയുടെ അച്ഛൻ വന്നിട്ടുണ്ടല്ലോ, വേലായുധ പ്രഭു. അവർക്ക് കൊടുക്കൂ വാച്ചല്ലേ. ആ വേലായുധ പ്രഭു ചൊല്ലിക്കോളൂ ഹരേ കൃഷ്ണ. അച്ഛൻ പറഞ്ഞു. അച്ഛൻ ചൊല്ലിക്കും. അച്ഛൻ മൈക്ക് ഓഫാ. അച്ഛൻ അതിന് അറിയില്ല തോന്നുന്നു മൈക്കൊന്ന് ഓണാക്കാൻ. അത് ശരി. എന്നാ പിന്നെ മാതാജിനെ ചൊല്ലിക്കോളൂ. ആ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 8 മണിയായി. പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഗുരുപ്രണാമം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. മാതാജി സ്ക്രീനെല്ലാം ഷെയർ ആയിട്ടുണ്ടോ? നോക്കൂ.
പ്രഭു ഷെയറാണ്. ആ അധ്യായം ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനം. ഇപ്പൊ ഭഗവത്ഗീത യഥാരൂപം ബുക്സ് ഇസ്കോണിന്റെ എല്ലാ സ്റ്റോറുകളിലും കിട്ടും. ഗുരുവായൂർ അടുത്തുള്ളവര് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ വിവർത്തനം, ഭാവാർത്ഥം എല്ലാം ഭഗവത്ഗീത യഥാരൂപം അവരുടെ ആ ബുക്കിലുണ്ട്. അപ്പൊ നിങ്ങളത് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യ വംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പോ ഈ ഭഗവത്ഗീതയുടെ ചരിത്രം ഇതിന് ആണ് ഭഗവാൻ ഇപ്പോൾ ഇത് പറയുന്നത്. ഭഗവത്ഗീത നമ്മളിപ്പോ കാണുന്ന രീതിയിലുള്ള ഭഗവത്ഗീത വളരെ വളരെ കാലങ്ങൾക്ക് മുമ്പ് ആർക്ക് ഉപദേശിച്ചു? ശ്രീകൃഷ്ണൻ വിവസ്വാന്, സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് ഉപദേശിച്ചു. അടുത്തത് ഏവം പരമ്പരാ പ്രാപ്ത ഇമം രാജർഷയോ വിദു സകാലേ നേഹ മഹത യോഗോ നഷ്ടപരം തപ. അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പോൾ വളരെ കാലങ്ങൾക്ക് മുൻപാണ്, യുഗങ്ങൾക്കും മുന്നാണ് ഈ ഭഗവാൻ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത്. അപ്പൊ അത് ക്രമേണ ആ ശൃംഖല, ആ ഉപദേശിച്ചിട്ടുള്ള ആ പരമ്പര ശൃംഖല മുറിഞ്ഞു പോവുകയും അത് മനുഷ്യരാശിക്ക് കിട്ടാതാവുകയും ചെയ്തു. അപ്പൊ പരമ്പര എന്ന് പറഞ്ഞാല് വളരെയധികം പ്രധാനമുള്ളതാണ്. ഇപ്പൊ ഈ ഭഗവത്ഗീതയുടെ ഈ പരമ്പര വരുന്നത് ബ്രഹ്മ മാധ്വ ഗൗഡീയ പരമ്പര. ഈ പരമ്പര പ്രകാരമാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം ഭാഷ്യം നമ്മളിപ്പോ പറഞ്ഞു വരുന്നത് ഇസ്കോൺ. അപ്പൊ അതിൽ ആദ്യം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ആണ് പരമ ആയിട്ടുള്ള ആ പരമ്പരയുടെ തുടക്കം. അദ്ദേഹമാണ് ഈ ബ്രഹ്മാവിന് അത് ഉപദേശിച്ചത്. ബ്രഹ്മാവ് നാരദനും, നാരദൻ വ്യാസനും, വ്യാസൻ മധ്വാചാര്യർക്കും ഉപദേശിച്ചു. അപ്പൊ ഈ പരമ്പരയിൽ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. മധ്വാചാര്യരൊക്കെ വളരെ പ്രധാനപ്പെട്ട ആയിട്ട് നിങ്ങൾ അറിയുണ്ടാവും ഇവരെയൊക്കെ. അതിനുശേഷം പിന്നെ ആ പരമ്പരയിൽ വന്ന പ്രധാനപ്പെട്ട ഒരു മഹാത്മാവാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം ഭഗവാന്റെ തന്നെ അവതാരമാണ്. അത് മാത്രമല്ല ഭഗവത് നാമം ഈ കലിയുഗത്തില് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ രൂപം എടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, ജീവ ഗോസ്വാമി, കൃഷ്ണദാസ് ഗോസ്വാമി, ഈ ഗോസ്വാമിമാരിൽ കൂടെ ഈ പരമ്പര മുന്നോട്ട് പോയി. അതിനുശേഷം AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ ഈ പരമ്പരയുടെ 32ാമത്തെ ആളാണ്. അങ്ങനെയാണ് ഈ പരമ്പര പോകുന്നത്. ഇസ്കോണിന്റെ പരമ്പരയാണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് PDF കിട്ടുന്ന വിചാരിക്കുന്നു. അപ്പൊ അതില് ഈ പരമ്പരയിലെ ഓരോ വ്യക്തികളുടെയും ഓരോ ആചാര്യന്മാരുടെയും പേര് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തെ ശ്ലോകം. സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി
രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോൾ ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനനെ ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തത്? ഭഗവത്ഗീതയ്ക്ക് വേണ്ടിയിട്ട് ഉപദേശിക്കാൻ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? അതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയധികം ഭഗവാന്റെ ഭക്തന്മാരും ശിഷ്യന്മാരും മറ്റ് ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. എങ്കിൽ പോലും ശ്രീകൃഷ്ണൻ ഭഗവാൻ അർജുനനാണ് ഗീത ഉപദേശിച്ചത്. അത് എന്തുകൊണ്ടാണ്? അദ്ദേഹം സുഹൃത്തും അതുമാതിരി പരിപൂർണമായും അദ്ദേഹത്തിനെ ശരണാഗതി പ്രാപിച്ചവനും ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തന്നെ, അർജുനനെ തന്നെ ഭഗവത്ഗീതയ്ക്ക് ഉപദേശിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ. അതുമാതിരി മിത്രമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മളും എന്ത് ചെയ്യണം? ഭഗവാനെ പരിപൂർണമായിട്ടും ആശ്രയിച്ചിട്ടും ഭഗവാന്റെ ഭക്തനുമായിട്ടുള്ള ഒരാൾക്കാണ് ഈ ഭഗവത്ഗീത ഗ്രഹിക്കാനും അത് വായിക്കുവാനും അർഹത വരുന്നത്. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ അർത്ഥങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. സംശയദൃഷ്ടിയ ഒരാൾക്ക്, അസൂയാലുക്കളായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ ഭഗവത്ഗീതയെ സമീപിക്കാൻ അർഹത ഇല്ല. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറയാണ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന്റെ ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്നാണ് ചോദിച്ചത്. വിവസ്വാൻ എന്ന സൂര്യദേവൻ ഭഗവാനേക്കാളും വളരെ മുൻപാണ് ജനിച്ചത്. എങ്കിൽ പോലും ഭഗവാൻ ഈ ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് ഈ വിവസ്വാന് ഉപദേശം നൽകിയത് എന്നാണ് അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുന്നത്. അതിന് ഭഗവാൻ ഉത്തരം പറയാണ്, ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. ശ്രീ ഭഗവാൻ പറയുകയാണ്, ശത്രുക്കളെ കീഴടക്കിയവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കല്ലതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പോ അതാണ് ഭഗവാനും അർജുനനും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതീന്ദ്രിയനാണ്. അദ്ദേഹത്തിന്റെ ശരീരവും ബുദ്ധിയും മനസ്സും എല്ലാം അതീന്ദ്രിയമാണ്. പക്ഷെ അർജുനൻ എന്ന് പറഞ്ഞാല് ഒരു ജീവാത്മാവാണ്, നമ്മളുടെയൊക്കെ പോലെ തന്നെ ഒരു ജീവാത്മാവാണ്. അതുകൊണ്ട് മുൻപ് കഴിഞ്ഞു നമ്മൾക്ക് എന്ന പോലെ നമ്മൾക്ക് ഒരിക്കലും മുൻപ് കഴിഞ്ഞ ജന്മങ്ങളൊന്നും ഓർമ്മയില്ല. പക്ഷെ ഭഗവാന് ഓർമ്മയുണ്ട്. അപ്പോ അർജുനന് അത് ഓർമ്മയില്ല. അതാണ്. അപ്പൊ നമ്മളുടെ ഭഗവാന് എന്ത് സ്മരണയുണ്ട്? ഭഗവാന്റെ ഈ ജന്മത്തെ കുറിച്ച് ജ്ഞാനമുണ്ട്. മുൻപ് ഭഗവാന്റെ കഴിഞ്ഞു പോയ ജന്മങ്ങളെ കുറിച്ചും ഭഗവാന് ഓർമ്മയുണ്ട്. അതിനോടൊപ്പം തന്നെ അർജുനന്റെ ജന്മങ്ങളെ കുറിച്ചും ഭഗവാന് അറിയാം. അതേപോലെ തന്നെ സർവ ജീവജാലങ്ങളെ കുറിച്ചിട്ടുള്ള ആ പരിണാമങ്ങളും കഴിഞ്ഞുപോയ ജന്മങ്ങളെ കുറിച്ചും ഭഗവാന് മാത്രമാണ് വ്യക്തമായിട്ടുള്ള ധാരണ ഉള്ളത്. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ അതീന്ദ്രിയനാണ്. അജോപി സന്യവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാപ്യാത്മമായ. ഭഗവാൻ പറയാണ്, എനിക്ക് പിറവിയില്ല, എനിക്ക് എന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശരീരത്തിന് നാശം നേരിടുകയും ഇല്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സ്വസ്ഥിതി മനുഷ്യരാശിക്കായിട്ട് വെളിവാക്കുകയാണ്. ഇനി ഭഗവാന് പിറവിയുമില്ല,
മരണവുമില്ല, അദ്ദേഹത്തിന് ഒരിക്കലും നാശവുമില്ല. അദ്ദേഹത്തിന്റെ ദേഹം നമ്മളുടെ ദേഹം പോലെയല്ല, നമ്മളുടെ ദേഹത്തിന് നാശമുണ്ട്. പഞ്ചഭൂതാത്മകമാണെങ്കിൽ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയം ആണ്. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഭഗവാൻ. എങ്കിൽ എന്നിരിക്കലും യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു. അത് എന്തിനാണ് അവതരിക്കുന്നത് എന്നുള്ളത് അടുത്ത അധ്യായത്തില് നമുക്ക് കാണാൻ പറ്റും. ഭഗവാൻ സച്ചിദാനന്ദനും അജനും ആണ്. അജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതനും നിത്യനും സച്ചിദാനന്ദനും ആണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. ശരീരം അതീന്ദ്രിയമാണ്. പക്ഷെ നമ്മൾ വിചാരിക്കും കൃഷ്ണന്റെ മരണത്തെ കുറിച്ചിട്ടും ജനനത്തെ കുറിച്ചിട്ടും എല്ലാം പറയുന്നുണ്ട്. അത് ഏത് രീതി, അതെന്തുകൊണ്ട് അങ്ങനെയെന്നുള്ള സംശയം നമുക്കുണ്ടാകാം. പക്ഷെ ഒരു സൂര്യൻ എങ്ങനെയാണ് ഉദിക്കുകയും അതേപോലെ നീങ്ങി നീങ്ങി അസ്തമിക്കുകയും ചെയ്യുന്നത്, അതേ രീതിയിലാണ് ഭഗവാന്റെ ജന്മവും അതേപോലെ തന്നെ ഭഗവാന്റെ അപ്രത്യക്ഷമാവലും. അതാണ് ഉപമ. സൂര്യൻ ഉദിക്കുകയും അതേപോലെ തന്നെ അസ്തമിക്കുകയും ചെയ്യുന്നു. പക്ഷേ സൂര്യൻ എപ്പോഴും അവിടെ തന്നെയുണ്ട്. അസ്തമനം ബാക്കി ജനങ്ങൾക്കാണ് അതിന്റെ ഉദയവും അസ്തമയവും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ഉദയവും അസ്തമനവും ഉണ്ടാകുന്നത്. അടുത്തത് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, അപ്പോൾ അധർമ്മം തളർച്ച വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന് പറയുന്നു. എപ്പോഴെല്ലാം ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, അപ്പോൾ എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. അപ്പോൾ ഓരോ യുഗത്തിലും ആ യുഗധർമ്മം നിറവേറ്റാൻ വേണ്ടിയിട്ട് സത്തുക്കളായിട്ടുള്ള ആളുകളെല്ലാം ജനിക്കും. അതേപോലെ തന്നെ അക്രമികളായിട്ടുള്ള ആളുകളും അതേ യുഗത്തിലെല്ലാം ജനിക്കുന്നുണ്ടാവും. ഇവർക്ക് അവരുടേതായിട്ടുള്ള ആ ധർമ്മപ്രകാരം ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല സത്തുക്കൾക്ക്. അപ്പൊ അപ്പോൾ അധർമ്മമാണ് തഴച്ച് വളരുന്നത്. ആ സമയത്ത് ഭഗവാൻ സത്തുക്കളെ സംരക്ഷിക്കാൻ, നല്ല ആചാര്യന്മാരെ നല്ല സജ്ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ യുഗം തോറും അവതരിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ പറയുകയാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ അധർമ്മം ക്ഷയിക്കുന്നു അപ്പോൾ ഒക്കെ എന്താണ് ഭഗവാന്റെ അവതാരം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നമ്മളെല്ലാം പ്രശസ്തമായിട്ടുള്ള ഭഗവാന്റെ 10 അവതാരങ്ങളാണ്. പക്ഷെ 10 അവതാരമല്ല. എപ്പോഴൊക്കെ തന്നെ ധർമ്മത്തിന് ഹാനി ഉണ്ടാകുന്നു അപ്പോഴൊക്കെ തന്നെ ഭഗവാൻ പല രീതിയിലും അവതാരം എടുക്കുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന്റെ സ്വസ്ഥിതി വെളിവാക്കുകയാണ് മനുഷ്യരോട് അർജുനൻ മുഖേന. അപ്പോൾ എപ്പോഴൊക്കെ അധർമ്മം ക്ഷയിക്കുന്ന ആ സമയത്ത് എന്ത് ചെയ്യും ഭഗവാൻ? ധർമ്മത്തെ ഉയർത്തുവാൻ വേണ്ടിയിട്ട്, അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് യുഗം തോറും അവതരിച്ചു കൊണ്ടേ ഇരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ പലതരത്തിലുള്ള അവതാരങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രധാനമായിട്ടും 10 അവതാരമുണ്ട്. അതിനെല്ലാം പുറമെ അവതാരങ്ങളിൽ തന്നെ പല ഭേദങ്ങളുണ്ട്. അംശാവതാരമുണ്ട്, പുരുഷാവതാരം ഉണ്ട്, ഗുണാവതാരമുണ്ട്, ലീലാവതാരം, ശക്തിയാവേശാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം,
നാമാവതാരം, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള അവതാരങ്ങൾ ഉണ്ട്. ഇതെല്ലാം തന്നെ ധർമ്മത്തെ ഉയർത്തുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ മത്സ്യത്തിന്റെയും അതുമാതിരി കൂർമ്മം മത്സ്യത്തിന്റെയും അതുമാതിരി കൂർമ്മം, നരസിംഹം, വാമനം, അതുമാതിരി പരശുരാമന്റെ അവതാരം, അതുമാതിരി ശ്രീരാമൻ, അതുമാതിരി വരാൻ പോകുന്ന കൽക്കി അവതാരം, ഇതെല്ലാം പ്രധാനപ്പെട്ട അവതാരങ്ങളാണ്. അതിനോടെല്ലാം പുറമെ അനവധി അവതാരങ്ങളും അതിനൊക്കെ പുറമെ അംശാവതാരങ്ങളും എല്ലാം ഭഗവാൻ എടുത്തിട്ടുണ്ട്. അത് അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഗുപ്താവതാരമായിട്ട് കലിയുഗത്തില് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ധർമ്മം ഉയർത്തുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ ഗൗരാംഗ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തില് അവതരിച്ചു. അദ്ദേഹമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാവർക്കും ഭാരതത്തിലുടനീളം ഹരേ കൃഷ്ണ നാമസങ്കീർത്തനം പ്രചരിപ്പിച്ചത്. ചൈതന്യ മഹാപ്രഭുവും അവരുടെയൊക്കെ ശിഷ്യന്മാരും കൂടിയിട്ടാണ് ഈ നാമ പ്രചരണം ഉണ്ടായത്. അപ്പോൾ അതിൽ തന്നെ നാമാവതാരം എന്ന് പറഞ്ഞാല് ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. അപ്പോൾ ശ്രീല പ്രഭുപാദര് പറയും, എന്താണ് നാമം ശ്രവണം. നമ്മളിപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇപ്പൊ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഭഗവാൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഭഗവാൻ നാമാവതാരം എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ നമ്മുടെ സമീപത്ത് തന്നെ എപ്പോഴും സ്ഥിതി ചെയ്യുന്നു. നമ്മൾ എപ്പോ തന്നെ ജപിച്ചാലും ഭഗവാൻ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് എപ്പോഴൊക്കെ നമുക്ക് ജപിക്കാൻ പറ്റുന്നോ അപ്പോഴെല്ലാം നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ സാധിക്കും. അപ്പൊ അത് ഒരു നാമാവതാരം എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോ ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഭേദവും ഇല്ല. അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ഉറക്കെ ജപിച്ചാലും ആ നാമത്തിലൂടെ ഭഗവാൻ നമ്മളുടെ സമീപത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഭഗവാന്റെ നാമ അവതാരം. അടുത്തത് ജന്മകർമ്മ ചമേ ദിവ്യ ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പോ ഭഗവാന്റെ ജന്മസമയത്ത് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ സമയത്ത് തന്നെ പലതരത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഭഗവാൻ ജനിച്ച സമയത്ത് ഭഗവാന്റെ ആ അതീന്ദ്രിയത്വം മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ ആ ദിവ്യത്വം മനസ്സിലാക്കിയിട്ട് ഭഗവാനെ തിരിച്ചറിഞ്ഞ വ്യക്തികളെല്ലാം ഭഗവാന്റെ ആ ശ്രീകൃഷ്ണ അവതാരത്തില് ഉണ്ടായിരുന്നു. അതുപോലെ ഓരോരോ അവതാരങ്ങളില് സജ്ജനങ്ങൾ വളരെ വ്യക്തമായിട്ട് ഭഗവാനെ തിരിച്ചറിയുന്നു. അതോടൊപ്പം തന്നെ ദുർജനങ്ങള് എപ്പോഴും അസൂയയോടും സംശയത്തോടും കൂടിയിട്ട് ഭഗവാനെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ആരാണ് സജ്ജനങ്ങൾ, ആരാണ് ദുർജനങ്ങൾ എന്ന്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഈ ഭഗവത്ഗീത കാണുമ്പോൾ തന്നെ അതിന്റെ ഉപദേശങ്ങള് വളരെ താല്പര്യത്തോടു കൂടിയിട്ട്
അത് വായിക്കുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുകയും അതിന്റെ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും വളരെ ഉത്സാഹത്തോടു കൂടി പഠിക്കുകയും ചെയ്യുന്നവരെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതല്ലാതെ സംശയദൃഷ്ട്യ ഒരാകാംക്ഷയോടുകൂടി വന്നിട്ട് അത് അത് കുറച്ചൊന്ന് കേട്ടിട്ട് ഇതൊന്നും നമുക്ക് താല്പര്യമില്ല, നമ്മുടെ ഫീൽഡ് അല്ല, നമ്മളുടെ രീതി അല്ല എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് മാറി പോകുന്ന ആൾക്കാരെ എല്ലാം നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അതിൽ നിന്ന് അറിയാം ആരാണ് സജ്ജനങ്ങളെന്നും ആരാണ് ദുർജനങ്ങളെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയത്വം ആ ബാല്യകാലം തന്നെ എപ്പോഴും പ്രകടമായിട്ടുള്ളതായിരുന്നു. അപ്പൊ പലതരത്തിലുള്ള അസുരന്മാരുടെ സംഹാരം കൊണ്ട് തന്നെ ആ ഭാഗത്ത് വൃന്ദാവനത്തിലെ ജനങ്ങളെ തന്നെ വളരെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഭഗവാന്റെ ബാല്യം എല്ലാവർക്കും, ബാല്യകാല കഥ എല്ലാവർക്കും അറിയാം. അത് വളരെ പ്രസിദ്ധവും ആണ്. അതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ബാല ലീല എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ യശോദാദേവി ഈ വെണ്ണ മുഴുവനും ഉറിയില് സൂക്ഷിച്ചിരിക്കും. അപ്പോ അത് ദേവി ഇല്ലാത്ത സമയത്ത് ഭഗവാൻ കൃഷ്ണൻ വന്നിട്ട് ആ ഉറിയിലെ വെണ്ണ മുഴുവനും എടുത്തിട്ട് അവിടെ കുടമെല്ലാം പൊട്ടിച്ചിട്ട് ആ വെണ്ണ മുഴുവനും കഴിക്കും. അങ്ങനെയാണ്. അപ്പൊ അത് ആ തരത്തില് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? യശോദാദേവി വന്നിട്ട് ആ ഉരലുമ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്. ഉരലുമ കെട്ടിയിട്ട അവസ്ഥയില് എന്തുണ്ടായി? കുറച്ചു നേരം അവിടെ ഇരുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ ആരുമില്ല എന്ന് കണ്ടപ്പോ ഈ ഉരല് അരയിലാണ്, ഭഗവാന്റെ അരയിലാണ്, ഉദരത്തിലാണ് ഈ ബന്ധിച്ചത്. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ അതും വലിച്ചിട്ട് പോയി. കുറച്ച് മുന്നോട്ട് പോയപ്പോ 2 വൃക്ഷങ്ങൾ കണ്ടു. അപ്പൊ ഈ 2 വൃക്ഷത്തിന്റെ ഇടയിൽ കൂടെയാണ് ഈ ഉരല് വലിച്ചു കൊണ്ടുപോയത്. അപ്പൊ 2 വൃക്ഷങ്ങളുടെ കൂടെ അങ്ങനെ സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് ഭഗവാന്റെ ആ അതീന്ദ്രിയ ശക്തിയും കൊണ്ട് എന്താ ഇത് കടപുഴകി വീണു. ഒരു ചെറിയ ബാലൻ ഒരിക്കലും ഇത്രയും സാധാരണ മനുഷ്യന്മാരാണെങ്കിൽ ഒരു ചെറിയ ബാലൻ ഒരിക്കലും ഇത്ര തരത്തിലുള്ള ശക്തി ഉപയോഗിച്ചിട്ട് ഈ 2 മരങ്ങളെ കടപുഴക്കി വീഴ്ത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോ ഇത് എന്താ മരത്തിന്റെ ജന്മമായിട്ട് ജനിച്ചിട്ടുള്ള 2 യക്ഷന്മാരാണ്, നളകൂബരനും മണിഗ്രീവനും. അങ്ങനെ 2 പേര്. അപ്പൊ ഈ 2 പേരും ഈ കുബേരന്റെ മക്കളാണ്. അപ്പോ ഇവര് 2 പേരും എന്ത് ചെയ്തു? ഒരിക്കല് ഒരു തടാകം പോലത്തെ സരസില് മദ്യത്തിന്റെ ലഹരിയില് നീരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവരും അവരുടെ യക്ഷന്മാരും മറ്റ് സ്ത്രീജനങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ നാരദൻ, ഭക്തനായിട്ടുള്ള ഈ നാരദൻ ആ വഴി സഞ്ചരിക്കുമ്പോ ഈ മദ്യത്താൽ ഉന്മത്തമായിട്ടുള്ള ആ നളകൂബരന്മാര് കണ്ടിട്ട് അവര് എന്ത് ചെയ്തു? അവര് യാതൊരു തരത്തിലുള്ള ബഹുമാനവും ഈ നാരദന് കൊടുത്തില്ല. അതുമാത്രമല്ല, അത് മദ്യത്തിന്റെ ഉന്മത്തമായിട്ടുള്ള ആ അവസ്ഥ കൊണ്ട് ഉണ്ടായതാണ്. അപ്പൊ ഇത് കണ്ടിട്ട് നാരദൻ ശപിക്കുകയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾ ഇത്രയും വസ്ത്രങ്ങളൊന്നും ഇല്ലാത്ത ഒരു രീതിയിലാണ് നിങ്ങൾ ഈ രീതിയിലാണ് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വസ്ത്രങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ജന്മം ആയി പോകട്ടെ. അതാണ് വസ്ത്രമില്ലാത്ത രീതിയിലാകുമ്പോ മരങ്ങളാണെങ്കിൽ അവർക്ക് അതിന് വസ്ത്രമൊന്നും വേണ്ട. അപ്പൊ 2 മരങ്ങളായിട്ട് ആണ് പിന്നെ അവരുടെ ജന്മം ഉണ്ടായത്. അപ്പോ അതിന് ശാപമോക്ഷം തരാൻ വേണ്ടി അർത്ഥിച്ചപ്പോൾ ഭഗവാന്റെ ആ സാമീപ്യം ഈ ഒരല് കൊണ്ടിട്ട്
മറിക്കുകയാണല്ലോ ചെയ്തത്. അതുകൊണ്ട് വൃന്ദാവനത്തിൽ തന്നെയാണ് ഈ 2 മരങ്ങളും ഉണ്ടായത്. അപ്പോ ഭഗവാന്റെ കൈകൊണ്ട് ഭഗവാനെ കൊണ്ട് തന്നെയാണ് ആ മരത്തിന് നാശം വന്നത്. അപ്പൊ എപ്പോഴാണ് ഈ മരം കടപുഴകി വീഴുന്ന മാത്രയില് നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവസ്ഥിതി പ്രാപിക്കാൻ പറ്റുമെന്ന് നാരദൻ പറഞ്ഞു. അപ്പൊ അതാണ് അനുഗ്രഹം കൊടുത്തു. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് ഇവര് ഈ മരം കടമുഴകി വീണ മാത്രമേ തന്നെ ഇവരുടെ സ്വസ്ഥിതി പ്രാപിച്ചു. അപ്പൊ ആ തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇതില് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇതെല്ലാം വെളിവാക്കുന്നത് ഭഗവാന്റെ അതീന്ദ്രിയത്വം ആണ്. അടുത്തത് 10ാമത്തെ ശ്ലോകം. വീതരാഗമയ ക്രോധാമന്മയാമാമുപാശ്രിത ബഹവോ ജ്ഞാന തപസ ഭൂതാമദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പോ ഭഗവാന്റെ ആവിർഭാവ സമയത്ത് ജീവിച്ചിരുന്ന ആൾക്കാര് ഭഗവാനിൽ തന്നെ മുഴുകി, ഭഗവാന്റെ ഗോപികമാര് മറ്റ് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ പലതരത്തിലുള്ള ആളുകള് ഭഗവാനെ തന്നെ നിത്യമായിട്ട് ശരണം പ്രാപിച്ചിട്ട് അതുകൊണ്ട് തന്നെ അവർ ഈ ജീവചക്രത്തിൽ നിന്ന് മോചിതനായി ഭഗവത്പാദം പ്രാപിച്ച അനേകം പേർ ആ സമയത്തും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അത് അനുസ്യൂതം തുടർന്നുകൊണ്ടേ പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ ആദീന്ദ്രിയത്വം നല്ല രീതിയിൽ ഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതേ രീതിയിൽ നമ്മൾക്കും ഭഗവാന്റെ ധാമത്തില് എത്താൻ വേണ്ടിയിട്ടുള്ള യോഗ്യത വരും. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പ്രാപിക്കണം. എല്ലാ തരത്തിലുള്ള ദുർചിന്തകളും ശീലങ്ങളും എല്ലാം മാറ്റിയിട്ട്, രാഗം, ഭയം, ക്രോധം ഇവരെല്ലാം മാറ്റിയിട്ട് കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവത് സേവനം ചെയ്യുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമവാത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോ പലരും പല രീതി അനുസരിച്ചിട്ടാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. ചിലപ്പോൾ വളരെ കുറച്ചു പേര് ചെറിയ രീതിയിലായിരിക്കും അതിന്റെ തോത് വരുന്നത്. ചിലരാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഭഗവത് സേവനം ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ എങ്കിൽ പോലും എന്തായിരിക്കും അവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു. അത് പ്രതിഫലം ഏത് രീതിയിൽ വരുന്നുള്ളത് ഭഗവാന് മാത്രമേ നിശ്ചയുള്ളൂ. അപ്പൊ അതില് വേറെ ഒരു ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, നേഹാവിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഗുണാൻ. എത്ര ഒരു കുറച്ച് നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് തന്നെ ഈ മനുഷ്യ ജീവിതത്തിലെ മഹാഭയങ്ങളിൽ നിന്നും ദുരിതങ്ങളെയും മാറ്റി നിർത്താൻ ആ സേവനത്തിന് കഴിവുണ്ട് എന്നുള്ള രീതിയിൽ കഴിഞ്ഞ അധ്യായത്തിൽ ഒരു ശ്ലോകമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മള് ഭഗവത് സേവനം ചെയ്യുന്നിട്ടുള്ള ആ തോത് വർദ്ധിപ്പിക്കുക. ഏറ്റവും ലളിതമായിട്ട് ഭഗവാന്റെ സേവനം എങ്ങനെ ചെയ്യാം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് ഭഗവത് സേവനം നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ എത്ര കുറഞ്ഞ രീതിയിൽ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു, ആ അണ്ണാൻ ചിറകിട്ടുന്ന രീതി നമ്മൾ ആ കഥ നമ്മൾ കണ്ടു. അപ്പൊ അതേ രീതിയിൽ എത്ര രീതിയിൽ കുറഞ്ഞ രീതിയിലും ഭഗവത് സേവനം ചെയ്യുന്ന ആളാണെങ്കിലും അതോ കൂടിയ രീതിയിൽ ചെയ്യുന്ന ആളാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അതിന് തക്ക പ്രതിഫലം ഭഗവാൻ തരും. അതുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ മാർഗത്തിൽ പിന്തുടരുക എന്നതാണ്.
ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. അപ്പൊ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിൽ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോ ഈ മനുഷ്യന്മാരെ തരംതിരിക്കുന്ന എങ്ങനെ തരംതിരിച്ചു? ഇതില് വർണ്ണാശ്രമമാണ് പറയുന്നത്. എന്തൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പൊ ഇത് സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും പരമമായിട്ടുള്ള കർത്താവ് ഭഗവാനല്ല. പിന്നെ ആരാണ്? നമ്മൾ തന്നെയാണ് നമ്മളുടെ സ്വഭാവം നിർണയിക്കുന്നത് എന്നാണ് വരുന്നത്. അപ്പോ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വാസനകളുണ്ട്. അപ്പോ ചില ആളുകൾക്ക് എന്തായിരിക്കും? കന്ന് കൂട്ടാനും കൃഷിയൊക്കെ ആയിരിക്കും. ചില ആൾക്കാർക്ക് കച്ചവടമായിരിക്കും പ്രധാനം. ചില ആൾക്കാർക്ക് എന്തായിരിക്കും? ശത്രു നിഗ്രഹം, ഇതായിരിക്കും അവരുടെ താല്പര്യം. ചില ആൾക്കാർക്ക് വേദാധ്യയനവും ഭഗവത് സേവയും ഒക്കെ ആയിരിക്കും അവർക്ക് താല്പര്യം. അപ്പോ ആ രീതിയിലാണ് വരുന്നത്. അപ്പോ നമ്മളുടെ വാസനയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മളുടെ കർമ്മം നിശ്ചയിക്കുന്നത്. അല്ലാതെ പിന്നെയാണ് അത് ചാതുർവർണ്ണ്യം എന്നുള്ളത് പിന്നീടാണ് അത് ക്ഷയിച്ചിട്ട് ജന്മത്തോടനുബന്ധിച്ചിട്ട് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോ അതെല്ലാം മാറി വന്നു എന്ന് പറഞ്ഞാല് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാനുള്ള അവസരം നമുക്ക് ഇപ്പൊ എപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മളുടെ രീതി നമ്മൾ തന്നെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും ഏത് പ്രവൃത്തി ചെയ്തിട്ട് ജീവിക്കണമെന്നും നമ്മളുടെ വാസന എങ്ങനെയാണെന്നും ആ രീതി നമ്മൾ തന്നെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. അപ്പോ നിങ്ങൾ ഓരോരുത്തരും അറിയാം നിങ്ങൾ ആരാണ്, എങ്ങനെയാണ് നിങ്ങളുടെ പ്രവൃത്തി എന്നുള്ളത് വളരെ ശ്രദ്ധയോടും കൃത്യതയോടും കൂടിയിട്ടും നിങ്ങൾക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നമാം കർമ്മണിലും ഭന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർ നസബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയും ഇല്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇപ്പൊ ഭഗവാന് യാതൊരു തരത്തിലുള്ള കർമ്മങ്ങളോ കർമ്മഫലങ്ങളോ ബാധിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാനാണ് കർമ്മഫല ദാതാവ്. എല്ലാ കർമ്മത്തിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്നാണെങ്കിലും അതിന്റെ ഫലങ്ങളൊന്നും ഭഗവാന് ബാധിക്കുകയില്ല. അതുമാത്രമല്ല യാതൊരു തരത്തിലുള്ള കർമ്മം ചെയ്യാനുള്ള ഫലേച്ഛയും ഭഗവാന് ഇല്ല. എങ്കിൽ പോലും ഈ യുഗങ്ങൾ തോറും ഭഗവാൻ അവതാരം എടുക്കുന്നത് എന്തുകൊണ്ടാണ്? സജ്ജനങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള ആ കരുണ കൊണ്ടാണ്. സജ്ജനങ്ങളെ രക്ഷിക്കുക എന്ന ആ കരുണ കൊണ്ടാണ് ഭഗവാൻ യുഗം തോറും ധർമ്മത്തിനെ ഉയർത്തുവാൻ വേണ്ടിയിട്ട് ജന്മം എടുക്കുന്നത്. അപ്പൊ ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാല് ബന്ധിക്കപ്പെടുന്നില്ല. അടുത്തത് 34ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ടത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു അധ്യാത്മ ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയുവാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കിയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യുവാൻ കഴിവുണ്ട്. അപ്പോൾ ഇതില് കാണുന്നത് സാന്ദീപനി മഹർഷിയുടെ കൂടെ കൃഷ്ണനും ബലരാമനും ശിഷ്യത്വം സ്വീകരിച്ചിട്ട് ശാസ്ത്രങ്ങൾ പഠിക്കുന്ന ആ രംഗമാണ് കാണുന്നത്. അപ്പൊ അത് തന്നെ ഒരു മാതൃകയാണ്. അപ്പോ നിങ്ങൾ തന്നെ ഭൗതികമായിട്ടുള്ള പലതരത്തിലുള്ള വിദ്യകൾ പഠിക്കുന്നത് മറ്റ് ടീച്ചേഴ്സിന്റെ പോലെ അടുത്തു നിന്നാണ് എല്ലാവരും. അതേപോലെ തന്നെ ആത്മീയ ശാസ്ത്രവും അതേ രീതിയിൽ ഒരു ഗുരുവിന്റെ അടുത്ത് നിന്ന് തന്നെ അതിനൊക്കെ വളരെ ശ്രേഷ്ഠമാണ് ആധ്യാത്മിക ശാസ്ത്രം. ഈ ഒരു ആധ്യാത്മിക ശാസ്ത്രം പഠിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള രീതിയും
റൂൾസ്, റെഗുലേഷൻ, നിയമങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഒരു ആധ്യാത്മിക ശാസ്ത്രം ഒരു ഗുരുവിന്റെ അടുത്തുനിന്ന് തന്നെ അത് യോഗ്യനായിട്ടുള്ള ഒരു ഗുരുവിന്റെ അടുത്തുനിന്ന് തന്നെ പഠിക്കണം. അപ്പോ കൃഷ്ണന്റെ ഈ ഭക്തി ശാസ്ത്രം, ഈ വൈഷ്ണവ ശാസ്ത്രം അതിൻ്റെതായിട്ടുള്ള യോഗ്യതയുള്ള ഒരു ഗുരു തന്നെ വേണം. എങ്കിലാണ് നമ്മളെ കൃഷ്ണാവബോധത്തിൽ വളരെ നല്ല നിലയിൽ കൈവരിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഈ കൃഷ്ണാവബോധം, കൃഷ്ണശാസ്ത്രം, ഭഗവത്ഗീത, മറ്റ് ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം പഠിക്കേണ്ടത് എന്ന് ഭഗവാൻ തന്നെ അതിന് മാതൃക കാണിച്ചു തരികയാണ്. ഭഗവാനെ അറിയേണ്ടതായിട്ട് യാതൊന്നുമില്ല. എല്ലാം വേദങ്ങളും വേദാന്തങ്ങളും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതാണ് ഒരു 15-ാം അധ്യായത്തിൽ ഒരു ശ്ലോകം പറയുന്നത്: സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്തസ്മൃതി ജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേഹ ചാഹം. 15-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെയാണ് സർവവേദങ്ങളുടെയും വേദാന്തങ്ങളുടെയും കർത്താവ്. അവിടെ നിന്നാണ് സർവ വിജ്ഞാനങ്ങളും വരുന്നത്. എങ്കിൽ പോലും അദ്ദേഹം ജനിച്ചപ്പോൾ, ഭഗവാന്റെ കൃഷ്ണന്റെ അവതാരം എടുത്തപ്പോൾ അദ്ദേഹം ഒരു മാതൃക കാണിച്ചു തരാണ്. എല്ലാ തരത്തിലുള്ള ശാസ്ത്രങ്ങളും അധ്യാത്മ ശാസ്ത്രങ്ങളും അദ്ദേഹവും ഒരു ഗുരുവിന്റെ അടുത്ത് നിന്ന് അഭ്യസിച്ചു. അപ്പൊ അതേപോലെ തന്നെ ആ മാതൃക നമ്മളും പിന്തുടരേണ്ടതാണ്. നമ്മളും ആധ്യാത്മിക ശാസ്ത്രങ്ങളെല്ലാം പഠിക്കുമ്പോൾ ഒരു ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അത്യാവശ്യമാണ്. അജ്ഞശ്ചാശ്രദ്ധനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിനപരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായിട്ടുള്ളവർക്ക് ഈശ്വരാബോധം ലഭിക്കുകയില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുമായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഇപ്പോൾ തന്നെ നമ്മുടെ ഭാരതത്തിലെ അധ്യാത്മശാസ്ത്രത്തിൽ തന്നെ വളരെയധികം വകഭേദങ്ങളും പല രീതികളുണ്ട്. കപടശാസ്ത്രങ്ങളും അതിനോടൊപ്പം തന്നെ പ്രചരിപ്പിച്ചു വരുന്നത് നമുക്ക് കാണാം. പക്ഷെ ഒരു വ്യക്തി വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഏതാണ് കൃത്യമായിട്ടുള്ള പരമമായിട്ടുള്ള ശാസ്ത്രം എന്ന് മനസ്സിലാക്കുകയും അത് പഠിക്കുകയും അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. അപ്പോ തെരഞ്ഞെടുക്കാനുള്ള ആ ശേഷി നമ്മൾക്കാണ് ഭഗവാൻ വിട്ടു തന്നിട്ടുള്ളത്. ഏതാണ് നല്ലത്, ഏതാണ് പൊട്ട എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഏതാണ് നല്ലത് സ്വീകരിക്കാനുള്ള ആ വാസന നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അജ്ഞരായിട്ടുള്ള ആൾക്കാര് അതോടൊപ്പം തന്നെ കപടശാസ്ത്രങ്ങളെയും തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ചിലവര് സംശയമായിട്ട് കുറെ ഒരു ശാസ്ത്രം പഠിക്കും, പിന്നെ അത് വിട്ട് കളഞ്ഞിട്ട് വേറെ രീതിയിൽ പോകും. അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയും ലക്ഷ്യത്തോടു കൂടിയും മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് ഭഗവാൻ കൃത്യമായിട്ട് പറയാണ്. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്നവരും അപ്പൊ നമ്മൾ തെരഞ്ഞെടുക്കണം. ഭഗവത്ഗീത ഭഗവാന്റെ മുഖാരവിന്ദത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അപ്പോ ഒരു അവിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഇതിനെ കുറിച്ചിട്ട് എല്ലാ തരത്തിലുള്ള അവസരങ്ങളും ഭഗവാൻ തന്നിട്ടും അവരത് എന്ത് ചെയ്യും? നിരസിക്കും. അങ്ങനെയാണ് എല്ലാ തരത്തിലുള്ള അവസരങ്ങളും ഈ ബദ്ധജീവന് ഈ ലോകത്ത് ഉണ്ടായിട്ടും അവരതെല്ലാം നിരസിച്ചിട്ട് പോകുന്നത്. അപ്പൊ അവർക്കൊന്നും ഈശ്വരാവബോധം ലഭിക്കുകയില്ല. അവർ അധപ്പതിക്കുന്നു. അവർ ഒരു സ്ഥലത്തും കൃത്യമായിട്ട് തങ്ങി നിൽക്കില്ല. അവര് പല രീതിയിലും പല ശാസ്ത്രങ്ങളുടെയും പല രീതിയിലും അതേപോലെ തന്നെ പല വികർമ്മങ്ങളും ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും ഇഹലോകത്തിലും നമ്മളുടെ ഈ ലോകത്തിലും നമുക്ക് സുഖം കിട്ടുകയില്ല. അപ്പൊ പിന്നെ പരലോകത്ത് ഉള്ള കാര്യം നമുക്ക് പറയേണ്ടതില്ല. നമ്മൾ ഇഹലോകത്ത് മാത്രം നോക്കിയാൽ മതി. അപ്പൊ സംശയാലുക്കളായിട്ടുള്ള ഒരാൾക്ക് ഒരു സമയത്തും
സ്വസ്ഥത ലഭിക്കുകയില്ല. യോഗസന്യസ്ത കർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ തന്റെ കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ചിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം തന്നെ തുടക്കത്തിൽ എന്ത് ചെയ്യണം? ആദ്യം തന്നെ വളരെ കൃത്യതയോടും നിശ്ചയദാർഢ്യത്തോടു കൂടിയും നമ്മൾ ശാസ്ത്രങ്ങൾ പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം. എന്നിട്ട് അതിന്റെ അനുസരിച്ചിട്ട് അതിൽ പറഞ്ഞത് എന്താണോ അതനുസരിച്ചിട്ട് കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുത സേവനത്തില് ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ടിട്ട് ആധ്യാത്മിക ജ്ഞാനം ഭഗവാൻ തരുന്ന ആ ജ്ഞാനത്താൽ തന്നെ നമ്മുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടും ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് ഏർപ്പെട്ട് ജീവിക്കാനാണ് നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും നമ്മൾ നിരസിക്കാൻ പാടുകയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ രീതിയിലാണ് ജീവിക്കുന്നത്. നമ്മളുടെ കർമ്മങ്ങളെല്ലാം യജ്ഞങ്ങളാക്കി മാറ്റിയിട്ട് വളരെ നല്ല രീതിയിൽ ഭഗവത് സേവനം ചെയ്തിട്ട് ജീവിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള കർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം എന്തുവരും? അകർമ്മങ്ങളാകുകയും അതീന്ദ്രിയമാകുകയും മാറുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മള് കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പുണ്യങ്ങളെല്ലാം കിട്ടണം എന്ന് വേണ്ടിയിട്ട് ആണെന്നുണ്ടെങ്കിലും അതും ഒരു ബന്ധനം തന്നെയാണ് വരുന്നത്. അപ്പൊ ആ പുണ്യകർമ്മങ്ങൾ നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനടുത്ത ഒരു ജന്മം ജനിക്കണം. അതേപോലെ തന്നെ എല്ലാ കർമ്മത്തിനും അതിൻ്റെതായിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള ഫലങ്ങളുണ്ട്. അപ്പൊ ഈ നല്ലതും ചീത്തയായിട്ടുള്ള ഈ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ത്യജിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ സർവകർമ്മങ്ങളും എന്ന് വെച്ചിരിക്കുന്ന വികർമ്മങ്ങളല്ല, പാപകർമ്മങ്ങളിൽ നിന്ന് ഒഴിച്ച് ബാക്കി നമ്മളുടെ പ്രവൃത്തിക്കും നമ്മളുടെ കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള കർമ്മങ്ങളാണോ ചെയ്യേണ്ടത് നമ്മളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അത്തരം കർമ്മങ്ങൾ യജ്ഞങ്ങളാക്കി മാറ്റിയിട്ട് ഭഗവാനെ സ്മരിച്ചും കൊണ്ട് മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കർമ്മങ്ങളെല്ലാം അകർമ്മങ്ങളായിട്ട് മാറുകയും അതിന്റെ ഫലം അതീന്ദ്രിയമായിട്ട് മാറുകയും ആ ജീവചക്രം പൊട്ടിച്ചിട്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. അതല്ലാത്ത പക്ഷം നമ്മൾ എന്ത് ചെയ്യും? ഈ ജീവചക്രത്തിൽ തന്നെ കുടുങ്ങി അനന്തവുമായ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഈ ജീവിചക്രത്തിൽ തന്നെ കിടന്നിട്ട് റൊട്ടേറ്റ് ചെയ്ത് കറങ്ങേണ്ടി വരും. 42ാമത്തെ ശ്ലോകം. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനസിനാത്മനാ ചിത്വൈനം സംശയം യോഗ ആദിഷ്ടോത്തിഷ്ട ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ എനിക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഈ അജ്ഞാനത്താൽ ഉളവാകുന്ന സംശയാസ്പദമായിട്ടുള്ള ആ തീരുമാനങ്ങളെല്ലാം മാറ്റിയിട്ട് ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്തിട്ട് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും അതോടുകൂടിയിട്ട് നശിക്കും. എന്നിട്ട് യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ ഭാരത എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇത് വളരെയധികം അതീന്ദ്രിയമായിട്ടുള്ള ഒരു ജപമാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സുയുദ്ധം തുടരെ നമ്മൾ ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞാല് ഭഗവാന്റെ സമീപ്യം നമുക്ക് ഉണ്ടാകും. എന്ന് കഴിഞ്ഞാല് ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മില് യാതൊരു തരത്തിലുള്ള ഭേദവും ഇല്ല. അപ്പൊ അതെല്ലാവരും
ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലാൻ വേണ്ടിയിട്ട് ശീലിക്കുക. അതുമാതിരി ജപമാലയുണ്ട്. ആ ജപമാലയോട് കൂടിയിട്ട് നമ്മൾക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം നമ്മൾ ചെല്ലി എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. 108 മാലയുടെ ഒരു ജപമാല നമുക്ക് കിട്ടും. അപ്പൊ അതനുസരിച്ചിട്ട് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ആദ്യം തന്നെ 1 2 മാല, ഒരു മാലയിൽ 108 ബീഡ്സ് ഉണ്ട്. അപ്പൊ 1 2 മാല നമ്മൾക്ക് ജപിച്ചിട്ട് പിന്നെ അത് 4, പിന്നെ 8, 16 അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുന്ന സമയത്ത് ഭഗവാൻ തന്നെ നാമാവതാരം എടുത്തിട്ട് നമ്മളുടെ അരികിൽ തന്നെയാണ് എപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടുള്ള ആ പ്രൊട്ടക്ഷൻ അത് ഭഗവാൻ തന്നെ നമുക്ക് നേരിട്ട് തരികയാണ് ചെയ്യുന്നത്. ഏകോ ദേവ നിത്യ ലീലാനുരക്തോ ഭക്തവ്യാപി ഹൃദയാന്തരാത്മാ. ഒരു ഭഗവാൻ തന്നെ അസംഖ്യം ദിവ്യാകൃതികൾ സ്വീകരിച്ചിട്ട് അനേകം ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടുന്നതിൽ സദാ വ്യാപൃതരായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ തന്നെ ഭക്തദാസനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പല അവതാരങ്ങളും ഭക്തന്മാരുടെ ആ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള അവതാരങ്ങളും പല ലീലകളും അദ്ദേഹം എടുക്കാറുണ്ട്. അത് എടുത്തുകൊണ്ടിരിക്കുന്നു. ഏത് യുഗത്തിലായിക്കോട്ടെ ഭഗവത് ദാസനായിട്ടുള്ള ആ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അസംഖ്യം ദിവ്യാകൃതികൾ, പലതരത്തിലുള്ള ആകൃതികൾ, ഭക്തന്മാരുടെ സംരക്ഷണാർത്ഥം പലതരത്തിലുള്ള ദിവ്യ ആകൃതികളെല്ലാം സ്വീകരിച്ചിട്ട് അനേകം ശുദ്ധ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടുന്നതിൽ സദാ വ്യാപൃതനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോ ഭഗവാൻ നമ്മളെ തന്നെ എപ്പോഴും നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളെ എങ്ങനെയാണ്, നമ്മളുടെ പ്രവൃത്തികൾ എങ്ങനെയാണ് എന്ന് നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് സദാ നമ്മളോട് അടുക്കുന്നതിന് വളരെ താല്പര്യം കൊണ്ടും വളരെ എപ്പോഴും അതിനുവേണ്ടി വ്യാപൃതനായിട്ടും കൊണ്ടാണ് ആ ഭഗവാന്റെ സ്ഥിതി ഇരിക്കുന്നത്. അപ്പൊ നമ്മള് പലതരത്തിലുള്ള അജ്ഞാനങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള പ്രവർത്തികളിലെല്ലാം വ്യാപൃതനായിട്ട് കഴിഞ്ഞാല് ഭഗവാന്റെ ആ അനുഗ്രഹം നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് പൂർണ്ണമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനത്തില് മുഴുകിയിട്ട് നമ്മൾ കിട്ടിയ പ്രവർത്തികൾ എന്താണോ അത് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. ഭഗവാൻ എപ്പോഴും നിത്യശ്രദ്ധനായിട്ട് ഇരിക്കുകയാണ്. നമ്മളുടെ പ്രവർത്തികളെല്ലാം നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നാമാവതാരത്തിലുള്ള ആ ഭഗവത് നാമം നമ്മൾ നിത്യവും ജപിക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ക്ഷണേന ആത്മീയ തലത്തില് ഉയരുന്നു. കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ കണ്ടു പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോ എന്തൊക്കെയാണ്? ആര് പറയും? ത്രിഗുണങ്ങൾ എന്താണ് പ്രകൃതിയുടെ? ആർക്ക് പറയാൻ പറ്റും? സത്വം, രജസ്, തമസ്. സത്വം, രജസ്, തമസ്. ഈ 3 ഗുണങ്ങളും എവിടെ നിന്ന് വരുന്നു? ഭഗവാന്റെ തന്നെ ആ മായയിൽ നിന്നാണ് വരുന്നത്. ആ മായ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പോ ഈ മായ കൊണ്ടാണ് ഈ ജീവനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ കർമ്മഫലങ്ങള് ഈ സത്വ, രജസ്, തമസ് എന്നുള്ള രീതിയിലുള്ള കർമ്മഫലങ്ങളായിട്ട് ഈ ജീവനെ പൊതിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പലർക്കും പല രീതിയിൽ പലതരത്തിലുള്ള പ്രവൃത്തി ചെയ്യാനുള്ള ആ വാസന ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള കർമ്മ പ്രവർത്തികൾ കൊണ്ടാണ്. അല്ലാതെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് വരുന്ന ദുരിതങ്ങളും ഇതെല്ലാം ഭഗവാനല്ല അതിന് ഹേതു. ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഹേതു നമ്മൾ തന്നെയാണ്. നമ്മളുടെ പ്രവർത്തികളും ആ പ്രവർത്തി കൊണ്ടുണ്ടായ ഫലങ്ങളും ആണ്. അതുകൊണ്ടാണ് നമ്മളുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഹേതു നമ്മൾ തന്നെയാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഉദ്ധരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ അത് നമ്മളുടെ പ്രവർത്തികൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. എല്ലാ തരത്തിലുള്ള പ്രവർത്തികളും
നമ്മള് എങ്ങനെയാണ് അതീന്ദ്രിയമാക്കേണ്ടത് എന്ന് ഈ അധ്യായത്തില് പറഞ്ഞു തന്നു. അതാണ് അതീന്ദ്രിയമായിട്ടുള്ള ആ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ പ്രവൃത്തികൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അത് ഏത് രീതിയിൽ നമ്മൾ അതീന്ദ്രിയമാക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കണം. അപ്പോ എങ്ങനെയാണ് ഒരു മനുഷ്യൻ അധമ തലത്തിലേക്ക് പോകുന്നത് എന്നും എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഉത്തമ തലത്തിലേക്ക് പോകുന്നതെന്നും എങ്ങനെയാണ് ഒരാള് അതീന്ദ്രിയ തലത്തിലേക്ക് പോകുന്നത് എന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോ ഒരു ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തി കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടി പലതരത്തിലുള്ള നമുക്ക് കാണാൻ പറ്റും യാഗങ്ങളും യാഗാദി കർമ്മങ്ങളും എല്ലാം ചെയ്തിട്ട് സ്വർഗത്തെ പ്രാപിക്കുന്ന ആ അവസ്ഥ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ രീതിയിൽ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള യാഗാദി കർമ്മങ്ങളെല്ലാം ചെയ്തിരുന്നു. പക്ഷെ എങ്കിൽ പോലും അതെന്താവും, അത്തരത്തിലുള്ള പുണ്യപ്രവർത്തികളും കുറെ കഴിഞ്ഞാല് ക്ഷയിച്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വളരെയധികം സുഖഭോഗങ്ങളെല്ലാം അനുഭവിക്കാൻ പറ്റുമെങ്കിലും വളരെയധികം കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് തിരിച്ചു വീണ്ടും മർത്യജന്മം തന്നെ മനുഷ്യജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതേപോലെ തന്നെയാണ് പലതരത്തിലുള്ള ദേവതകളെയും ഉപാസിച്ചും പലതരത്തിലുള്ള മന്ത്രതന്ത്രങ്ങളെല്ലാം ചെയ്തിട്ട് പല പുണ്യപ്രവർത്തികളും ചെയ്തിട്ടുള്ള ഒരാള് വളരെ നല്ല ഉത്കൃഷ്ട ലോകങ്ങളെല്ലാം പ്രാപിച്ചിട്ട് അവിടെ വളരെ കാലം പല യുഗങ്ങളിലും അവര് അവിടെ തങ്ങുമെന്നാണ് പറയുന്നത്. പിതൃകർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുന്ന ഒരാള് പിതൃലോകത്തെത്തുകയും വളരെയധികം കൊണ്ട് ജീവിക്കുകയും അതിനുശേഷം അത് ക്ഷയിച്ചിട്ട് വീണ്ടും മർത്യലോകത്തിൽ തന്നെ വരും. അതേപോലെ തന്നെയാണ് എല്ലാ ഉത്കൃഷ്ട ലോകങ്ങളുടെയും കാര്യം. പക്ഷേ രജോ ഗുണാധിക്യമുള്ളവരെന്ത് ചെയ്യാം, ഈ ഭൂമിയിൽ തന്നെ പലതരത്തിലുള്ള സുഖങ്ങൾക്കും ഭോഗങ്ങൾക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അവര് അതിനു വേണ്ടിയിട്ടാണ് പ്രയത്നിക്കുന്നത്. അപ്പൊ എങ്കിലും അവരെന്ത് ചെയ്യും, അതെല്ലാം ചിലപ്പോൾ നേടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ വളരെയധികം സമ്പത്തുകളും ഭോഗങ്ങളും അനുഭവിക്കാനുള്ള ആ അവസ്ഥ അവർക്ക് ഉണ്ടായിട്ടുണ്ടാകും അവരുടെ പരിശ്രമ ഫലത്താല്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെയാണ് പറയുന്നത് രജോ ഗുണ ആധിക്യമുള്ളവര്. പക്ഷെ അവരുടെ മരണകാലത്ത് ഒരിക്കലും അവര് സമ്പാദിച്ചിട്ടുള്ള ഈ സ്വത്തുക്കളും അവരുടെ കഴിവാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ സ്വത്തുക്കളും ഭോഗങ്ങളും വിടാനുള്ള ആ ഒരു മടി കൊണ്ടായിരിക്കും അവര് ജീവൻ വിടുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും, അവര് രണ്ടാമതും ഈ രജോഗുണ ആധിക്യത്താൽ മനുഷ്യരായിട്ട് തന്നെ രണ്ടാമതും ഇതെല്ലാം ജീവിക്കാൻ വേണ്ടിയിട്ട് വരും. പക്ഷേ അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ വികർമ്മം ചെയ്യുന്ന ഒരു താമസിക ഗുണമുള്ള ഒരാളാകട്ടെ എന്തുണ്ടാവും, അവരുടെ സുഖങ്ങൾക്കും ഭോഗങ്ങൾക്കും വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഹത്യകളും പല ആളുകളെ വേദനിപ്പിക്കുകയും തുടരെ അക്രമങ്ങളും കൊള്ളയടിയും ഇതെല്ലാം ചെയ്യുന്ന ഒരാള് എന്താ ഉണ്ടാവുക, മൃഗജന്മങ്ങളായിരിക്കും ജനിക്കുന്നത്. തിര്യയോനികളായിട്ടുള്ള അധമ യോനികളിലാണ് അവര് ജനിക്കുന്നത്. അവർക്ക് ഒരിക്കലും മനുഷ്യനായിട്ട് ജനിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അവരെന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, വളരെ നല്ല ഭക്ഷണം കഴിക്കുവാനും എന്താണ് മറ്റ് സുഖ സൗകര്യങ്ങൾക്കും ഭോഗത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് മുഴുവൻ സമയവും ചെലവഴിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു മനുഷ്യജന്മം ആ സവിശേഷ ജ്ഞാനം സവിശേഷ ബുദ്ധി വേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് അതിന്റെ ആവശ്യമേ ഇല്ല. അപ്പൊ അതുകൊണ്ട് അവര് മൃഗതുല്യമായിട്ടുള്ള ഒരു ജന്മം ആണ് രജോ തമോ ഗുണ ആധിക്യമുള്ളവര് ഉണ്ടാവുന്നത്. അവർക്ക് മനുഷ്യജന്മം പിന്നെ കിട്ടുകയില്ല. അവരെന്താ ഉണ്ടാവുക, അവര് മൃഗജന്മങ്ങളായിട്ടാണ് രണ്ടാമത് ജനിക്കുക. അപ്പൊ നമ്മളെ ഉദ്ധരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് അതേപോലെ തന്നെ പല ഉത്കൃഷ്ട ലോകങ്ങളിലും പോയി കഴിഞ്ഞാലും പിന്നെയും അത് ക്ഷയിച്ചിട്ട് ഈ ഭൂമിയിലേക്ക് തന്നെ വരേണ്ടതായിട്ട് വരും. പക്ഷേ നമ്മളുടെ കർമ്മം അതീന്ദ്രിയമായിട്ട് ഭഗവാന്റെ ജ്ഞാനത്താൽ നമ്മളുടെ കർമ്മങ്ങളെല്ലാം അതീന്ദ്രിയമായിട്ട് ചെയ്തിട്ട് ഭഗവാനെ തന്നെ ഉപാസിച്ചിട്ട്
നമ്മള് ഭക്തിയുത സേവനം വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാൾക്ക് ഭഗവദ്ധാമത്തിൽ എത്തുകയാണെങ്കിൽ എന്തുണ്ടാവും? അവർക്ക് ഒരിക്കലും ഈ ഭൂമിയിൽ തിരിച്ചു വരേണ്ടതായിട്ട് ഇല്ല. അത് ശാശ്വതമായിട്ടുള്ള സുഖമായിട്ട് നിൽക്കും. അതാണ് ഈ പ്രവർത്തികളിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങൾ എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരികയാണ്. എങ്ങനെയാണ് കർമ്മം അതീന്ദ്രിയം ആക്കി മാറ്റാം എന്നാണ്. ഈ അതീന്ദ്രിയ ജ്ഞാനമാണ് ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഈ അധ്യായം കഴിയാണ്. അപ്പൊ 4-ാം അധ്യായം അങ്ങനെ കഴിഞ്ഞു. അപ്പൊ ഈ ടോപ്പിക്കില് ഈ ഒരു 4-ാം അതീന്ദ്രിയ ജ്ഞാനം എന്നുള്ള ആ ഭാഗത്തില് എന്തെങ്കിലും സംശയങ്ങൾ, തത്വത്തില് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാന് എൻ്റെ അറിവിൽ അനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ പറയൂ. ഹരേ കൃഷ്ണ പറയൂ. പ്രഭുജി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ആ എനിക്ക് ഈ ജന്മത്തില് പുത്രിയായി ലഭിച്ചിട്ടുണ്ടായിരുന്നു ഒരു കുട്ടി. 18 വയസ്സിലുള്ള ഈ ലോകത്ത് പോറ്റി വന്നു. അപ്പൊ എന്താ കൃത്യമാണില്ല? എല്ലാവരും പറഞ്ഞു നിന്റെ കർമ്മഫലമാണ്. 18 വയസ്സിൽ ഈ ലോകത്തുനിന്ന് പോയി. ഒരു കുഞ്ഞാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അവൾ 18 വയസ്സിൽ ഈ ലോകത്ത് നിന്ന് അവൾ സ്വയം ജീവിതം അവസാനിപ്പിച്ച് അവൾ പോയി. അപ്പോ ആ സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞു നീ ചെയ്ത മുജ്ജന്മ കർമ്മ ഫലമാണ് നീ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ അവള് ആ ജന്മം അവസാനിപ്പിക്കാൻ ഈ ജന്മം അവൾ അവസാനിപ്പിക്കാൻ കാരണക്കാരായ 2 വ്യക്തികൾ ഉണ്ടായിരുന്നു, 2 സ്ത്രീകൾ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്ത കർമ്മഫലമാണ് ഈ ജന്മം ഞാൻ അനുഭവിക്കുന്നതെങ്കിൽ, അപ്പൊ എന്റെ പറയുന്നതെന്ന് എനിക്കറിയില്ല, ആ കുട്ടിയുടെ ജീവിതം അവസാനിപ്പിക്കാൻ കാരണക്കാരായ 2 പേരുണ്ടായിരുന്നു. അപ്പോ അവർക്ക് അടുത്ത ജന്മം അതിന്റെ കർമ്മഫലം കിട്ടണം. അങ്ങനെയെങ്കിൽ